못한 게 뭐야? 내가 너 못 들었냐? 야, 지출심 잘 들어! 내가 너를 아이 돌아비니 내가 한 기수보다 100배 100배 더 너를 2011ൽ ഇറങ്ങി IMDb-യിൽ 5.7 റേറ്റിംഗ് കിട്ടിയിട്ടുള്ള ഒരു കൊറിയൻ ആക്ഷൻ കോമഡി മൂവിയാണ് ക്യുക്ക്. ഈ സിനിമ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ ഇതിൻ്റെ ജോണറാണ് ആക്ഷൻ കോമഡി. ഈ സിനിമയുടെ പ്ലോട്ട് പോകുന്നത് അത്യാവശ്യം ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എലമെൻ്റ് വെച്ചിട്ടാണ്. അതായത് നായകൻ ഒരു ദിവസം കുറച്ച് പാക്കേജ് ഡെലിവറി ചെയ്യാൻ കിട്ടുകയും ഇത് ഇവൻ ബൈക്കിൽ ഡെലിവറി ചെയ്യാൻ പോകുന്ന സമയത്ത് ഇവൻ ഡെലിവറി ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങുന്ന ഓഫീസുകളിലൊക്കെ ഒരു എക്സ്പ്ലോഷൻ നടക്കുകയും ഇത് ഇവനാണ് ചെയ്തതെന്ന് പോലീസുകാർ ചിന്തിക്കുകയും ഇതൊന്നും അറിയാതെ അടുത്ത പിക്കപ്പിനും ഡെലിവറിക്കായി പോകുന്ന സമയത്ത് തൻ്റെ എക്സ് ഗേൾഫ്രണ്ടിന് ആ സ്ഥലത്ത് നിന്ന് പിക്ക് ചെയ്തിട്ട് ഒരു സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്യേണ്ട ഒരു ജോബ് കിട്ടിയും വേറെ ഓപ്ഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആ റൈഡ് അവൻ ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ നിൽക്കുമ്പോഴാണ് അവനൊരു കോള് വരുന്നത്. അവൻ ഓടിക്കുന്ന വണ്ടിയിലും ആ ബാക്കിൽ ഗേൾഫ്രണ്ട് ഇട്ടിരിക്കുന്ന ഹെൽമെറ്റിലും ബോംബ് വെച്ചിട്ടുണ്ട്. ഈ ബോംബർ പറയുന്ന പോലെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പൊട്ടും. ഇവർ ഈ ബൈക്കിൽ നിന്ന് രക്ഷപ്പെടുമോ, ഇവരുടെ പിന്നിൽ വരുന്ന പോലീസുകാരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ, ഇത് ബോംബൊക്കെ വെക്കുന്നത് ആരാണ്, എന്തിനാണ്, ഇവരെ എന്തിനാണ് ചൂസ് ചെയ്ത്, അങ്ങനെ കുറേ കാര്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ സിനിമ പറയുന്നത്. എനിക്കിതിൻ്റെ സ്ക്രീൻ പ്ലേ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഭയങ്കര ഫാസ്റ്റ് ആയിട്ടുള്ളൊരു സ്ക്രീൻ പ്ലേ, തീരെ ബോറടിപ്പിക്കാതെ, അത്യാവശ്യത്തിന് കോമഡി, അത്യാവശ്യത്തിന് ത്രില്ലും, അത്യാവശ്യത്തിന് ആക്ഷനും ഒക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട് ഈ സിനിമയിൽ. അതുപോലെ തന്നെയാണ് ഇതിലെ കാസ്റ്റിങ്ങും. ഇതിലെ ആക്ടേഴ്സൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ചിലതൊക്കെ കുറച്ച് ഓവർ ആക്ടിങ് ഒക്കെ ആയിട്ട് തോന്നുന്നു. ചില കോമഡികളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് പാടാണ്, എങ്കിലും അവർ നന്നായിട്ട് തന്നെ ചെയ്തിട്ടില്ല. കാരണം നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് പാട്, ഇത്രയൊക്കെ എക്സ്പ്രഷൻ ഇടണമെന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. പക്ഷേ ഈ സിനിമ കാണുമ്പോൾ ആ ഫ്ലോയിൽ കാണുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഈ സിനിമ അത്യാവശ്യം നല്ല ഹിറ്റാണ് കൊറിയയിൽ, നല്ല പണം വാരിയ പടങ്ങളിൽ ഇതും പെടുന്നുണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്. ഇതിൻ്റെ ഡയറക്ടർ എടുത്തിട്ടുള്ള വേറെ പടങ്ങളും അത്യാവശ്യം നല്ല ഹിറ്റാണ്. എനിക്ക് ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ വില്ലൻ്റെ ഭാഗത്തും കുറച്ച് ന്യായമുള്ളതുപോലെയൊക്കെ തോന്നി. അപ്പോൾ പുള്ളീൻ്റെ ആക്ഷൻസും കാര്യങ്ങളൊക്കെ കുറച്ച് ജസ്റ്റിഫൈ ആയി തോന്നി. പക്ഷേ അത് എക്സിക്യൂട്ട് ചെയ്ത രീതി കുറച്ച് മോശമാണ് എന്നെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തോട്ട്സ് ഒന്ന് കമൻറ്റിൽ ഷെയർ ചെയ്യുക. പിന്നെ ഞങ്ങളുടെ പ്ലേലിസ്റ്റുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പടങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും പ്ലേലിസ്റ്റിലുണ്ടാവും. നിങ്ങൾക്ക് അപ്പോൾ പുതിയ സിനിമകൾ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത്. ഞാൻ ജോണർ വെച്ചിട്ടൊക്കെയാണ് ഞാൻ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചാനലിനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ഒന്ന് ശ്രമിക്കുക.